മന്ത്രിസഭാ വികസനം വൈകിട്ട് 6 മണിക്ക് 43 പേർ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യും മലയാളിയായ രാജീവ് ചന്ദ്രശേഖരൻ മന്ത്രിയാകും ശോഭ കരന്തലജെ മീനാക്ഷി ലേഖി ജ്യോതിരാദിത്യ സിന്ധ്യ തുടങ്ങിയവരെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തും പുനഃസംഘടനയ്ക്ക് മുന്നോടിയായി ആരോഗ്യമന്ത്രി ഡോക്ടർ ഹർഷവർദ്ധനൻ വിദ്യാഭ്യാസ മന്ത്രി രമേശ് പൊക്രിയാൽ തൊഴിൽ മന്ത്രി സന്തോഷ് ഗാംഗ്വർ രാസവള മന്ത്രി ദയാനന്ദ ഗൌഡ തുടങ്ങിയവർ രാജിവെച്ചു കേരളത്തിൽ നിന്നുള്ള ബി മുരളീധരൻ സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രിയാകും നിയുക്ത മന്ത്രിമാർ പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി അഭിലാഷ് ചേരുന്നു അഭിലാഷ് ആരൊക്കെയായിരിക്കും പുതിയ മന്ത്രിമാർ എപ്പോഴാണ് ചടങ്ങ് ആരംഭിക്കുന്നത് ആരൊക്കെ സ്ഥാനങ്ങളിൽ നിന്ന് മാറുന്നു തന്നെ കേന്ദ്ര മന്ത്രിസഭാ പുനഃസംഘടന ഏതാണ്ട് 6 മണിയോട് കൂടി തന്നെ സത്യപ്രതിജ്ഞ ചടങ്ങ് ആരംഭിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം എന്തായാലും സമഗ്രമായ ഒരു അഴിച്ചുപണി തന്നെയാണ് ഈ കേന്ദ്രമന്ത്രിസഭാ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടാകുന്നത് അതിലേറ്റവും ഒടുവിലായി ഡോക്ടർ ഹർഷവർദ്ധൻ ആരോഗ്യമന്ത്രി കൂടി രാജിവെച്ചിരിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകിച്ച് ഈ കോവിഡിന്റെ പശ്ചാത്തലത്തിലടക്കം ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെട്ട ഒരു മന്ത്രി കൂടിയായിരുന്നു ഇപ്പോൾ രാജിവെച്ചിട്ടുള്ളത് എന്നതാണ് എടുത്തു പറയേണ്ട സാഹചര്യം കാരണം ഇങ്ങനെ അതായത് മറ്റ് മന്ത്രിമാരുടെ പലരുടെയും രാജി നേരത്തെ സദാനന്ദ ഗൌഡ ഉൾപ്പെടെയുള്ളവരുടേത് അതോടൊപ്പം തന്നെ മാനവ വിഭവശേഷി മന്ത്രി രമേശ് പൊക്രിയാലിന്റെ ഉൾപ്പെടെയുള്ള പേരുകൾ സജീവമായി തന്നെ രാജിവെച്ചേക്കുമെന്ന തരത്തിലുള്ള സൂചനകൾ ഉണ്ടായിരുന്നു അതോടൊപ്പമാണ് ഇപ്പോൾ അടുത്ത ഒരു മന്ത്രി കൂടി രാജിവെക്കുന്നത് അത് ഡോക്ടർ ഹർഷവർദ്ധനാണ് വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനം തന്നെയാണ് കേന്ദ്രമന്ത്രിസഭയിൽ നിന്ന് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത് എന്തായാലും പുതിയ പട്ടിക പ്രകാരം ഉത്തർപ്രദേശിനാണ് ഏറ്റവും അധികം പരിഗണന നൽകിയിട്ടുള്ളത് എന്ന് തന്നെയാണ് നമുക്ക് ഉത്തർപ്രദേശിനാണ് ഏറ്റവും അധികം പരിഗണന നൽകിയിട്ടുള്ളത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് 7 മന്ത്രിമാർ ഉത്തർപ്രദേശിൽ നിന്ന് എത്തും എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന വിവരം ആ മന്ത്രിമാരുടെ പേരുകൾ കൗശൽ കിഷോർ എസ് പി ബാഗൽ പങ്കജ് ചൌധരി ബി എൽ വർമ്മ അജയ് മിശ്ര ഭാനുപ്രതാ വർമ്മ അനുപ്രിയ പട്ടേൽ എന്നിങ്ങനെ 7 പേർ ആണ് പ്രധാനപ്പെട്ടതായി ഉത്തർപ്രദേശിൽ നിന്ന് മന്ത്രിമാരായി എത്തുന്നത് നേരത്തെ തന്നെ മന്ത്രിമാരുടെ പട്ടികയിൽ ഇടം നേടി എന്ന് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നവരുടെ പേരുകളും വളരെ കൃത്യമായി തന്നെ മന്ത്രിസഭയിൽ ഉൾപ്പെട്ടിരിക്കുന്നു അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സർബാനന്ദ് സോനോവാൾ ജ്യോതിരാദിത്യ സിന്ധ ഭൂപേന്ദ്ര യാദവ് നാരായൺ റാണേ എന്നിവരുടെ പേരുകളാണ് എൽ ജെ പിയിൽ നിന്ന് പശുപതി പരസിന് തന്നെയാണ് മന്ത്രിസ്ഥാനം ലഭിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത് അതോടൊപ്പം തന്നെ മീനാക്ഷി ലേഖി ഉൾപ്പെടെ വനിതകളുടെ ഒരു വലിയ പ്രാതിനിധ്യം മന്ത്രിസഭാ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നു 43 പുതിയ മന്ത്രിമാർ പുതിയ മന്ത്രിസഭാ വികസനത്തിന്റെ ഭാഗമായി എത്തുന്നു എന്ന് തന്നെയാണ് അറിയുന്നത് പല മന്ത്രിമാരും നിലവിൽ ക്യാബിനറ്റ് റാങ്ക് ഇല്ലാത്ത മന്ത്രിമാർക്ക് ക്യാബിനറ്റ് പദവി നൽകുന്നതുൾപ്പെടെയുള്ള സമൂലമായൊരു മാറ്റം ആണ് ഉള്ളത് അതോടൊപ്പം തന്നെ ദളിത് വിഭാഗങ്ങൾക്ക് അധികമായ ഒരു പരിഗണന മന്ത്രിസഭാ പുനഃസംഘടന പൂർത്തിയാകുന്നതോടുകൂടി 12 എസ് സി വിഭാഗത്തിൽ നിന്നുള്ള മന്ത്രിമാർ 8 എസ് ടി വിഭാഗത്തിൽ നിന്നുള്ള മന്ത്രിമാർ 27 ഒ ബി സി വിഭാഗത്തിൽ നിന്നുള്ള മന്ത്രിമാർ അങ്ങനെ മതസാമുദായികമായ കാര്യങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ മന്ത്രിസഭാ വികസന നടപടികളുമായി മുന്നോട്ട് പോകുന്നത് അല്പസമയം മുമ്പ് നിയുക്ത മന്ത്രിമാർ എല്ലാവരും തന്നെ പ്രധാനമന്ത്രിയുടെ വസതിയിൽ എത്തിയിരുന്നു ഒപ്പം ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനും സംസാരിക്കുകയുണ്ടായി ഇനി വളരെ പ്രധാനപ്പെട്ടത് എന്നത് നിർമ്മല സീതാരാമൻ ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ വകുപ്പ് മാറും എന്നത് സംബന്ധിച്ച ചില അഭ്യൂഹങ്ങളുണ്ട് പക്ഷെ അത് സ്ഥിരീകരിക്കാവുന്ന കേരളത്തിൽ നിന്നുള്ള മുരളീധരന്റെ വകുപ്പിലും വ്യത്യാസമുണ്ട് അല്ലെ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ നേരത്തെ തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്തത് ടൂറിസം വകുപ്പിന്റെ സ്വതന്ത്ര ചുമതല നൽകും എന്നാണ് ഇപ്പോൾ മന്ത്രി രാജ്യത്തില്ല അദ്ദേഹം വിദേശ പര്യടനത്തിൽ ആണ് അതുകൊണ്ട് തന്നെ അദ്ദേഹവുമായി ബന്ധപ്പെടുന്നതിന് ചില പരിമിതികളുണ്ട് പക്ഷേ എങ്കിലും നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് പാർലമെന്ററി കാര്യ സഹമന്ത്രി സ്ഥാനം അദ്ദേഹത്തിന് നഷ്ടമാകും പകരം ടൂറിസത്തിന്റെ സ്വതന്ത്ര ചുമതല നൽകും എന്നാണ് അറിയുന്നത് സാങ്കേതികമായി ഒരു മലയാളി കൂടി മന്ത്രിസഭയിലേക്ക് എത്തുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കും അത് രാജീവ് ചന്ദ്രശേഖർ ആണ് അദ്ദേഹം മലയാളിയാണെങ്കിലും മറ്റ് സംസ്ഥാനത്തു നിന്നുള്ള എം പി ആണ് അതോടൊപ്പം തന്നെ ഒരു ബിസിനസ്മാൻ എന്ന നിലയിൽ കൂടി അദ്ദേഹത്തിന്റെ കർമ്മ മണ്ഡലം കേരളത്തിലല്ല പക്ഷേ സാങ്കേതികമായി നമുക്ക് അദ്ദേഹത്തെ ഒരു മലയാളി കൂടി എന്ന് വിശേഷിപ്പിക്കാൻ സാധിക്കും ഇതാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട മാറ്റം അഭിലാഷ ഇവിടെ ഇപ്പൊ നേരത്തെ പറഞ്ഞു ആരോഗ്യമന്ത്രിയുടെ കാര്യത്തിൽ മാറ്റം വരും അത് പ്രത്യേകിച്ച് ഈ കോവിഡ് സമയത്തൊക്കെ ഇപ്പോൾ ഒരു പെട്ടെന്നൊരു മാറ്റം പെട്ടെന്നൊരു പുതിയ മന്ത്രിയിലേക്ക് പോകുമ്പോൾ കാര്യങ്ങൾ ബുദ്ധിമുട്ടിലാകാനുള്ള സാധ്യത അത് എത്രത്തോളമാണ്
ധന്യ, ഈ മന്ത്രിസഭാ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഏതാണ്ട് ഫെബ്രുവരിയിൽ ആരംഭിച്ചതാണ്. അതിന് കഴിഞ്ഞ ഒരു മാസമായി പ്രധാനപ്പെട്ട ചർച്ച മുഴുവനും മന്ത്രിസഭാ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് തന്നെയായിരുന്നു. ഫെബ്രുവരിയിൽ ആയിരുന്നു മന്ത്രിമാർക്ക് നിർദ്ദേശം നൽകിയത് പ്രധാനമന്ത്രി. അതായത് പ്രവർത്തനങ്ങൾ മോശം എന്നുള്ള മന്ത്രിമാർ അവരുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കണം, ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് തന്നെ തയ്യാറാക്കപ്പെട്ടിരുന്നു. അങ്ങനെ ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഏതൊക്കെ മന്ത്രിമാരുടെ പ്രവർത്തനങ്ങളാണ് മികച്ചു നിന്നത്, ഏതൊക്കെ മന്ത്രിമാരുടേതാണ് പോരായ്മകൾ ഉള്ളത് എന്നത് അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് ഇപ്പോൾ മന്ത്രിസഭാ പുനഃസംഘടനയുടെ ഭാഗമായി ചില മന്ത്രിമാരെ ഒഴിവാക്കിയത്. തീർച്ചയായും ദേശീയ തലത്തിലടക്കം കോവിഡ് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു പശ്ചാത്തലമുണ്ട്. അതിൽ ആദ്യ തരംഗത്തെ നേരിടുന്നതിൽ രാജ്യം വലിയ വിജയം കൈവരിച്ചു എന്നുള്ളത് തന്നെയായിരുന്നു അന്താരാഷ്ട്ര തലത്തിലുള്ള ഒരു പ്രതീതി. പ്രത്യേകിച്ച് 130 കോടി ജനങ്ങളുള്ള രാജ്യത്തെ മറ്റു പല രാജ്യങ്ങളിലും കോവിഡ് കണക്കുകൾ വലിയ തോതിൽ ഉയർന്നപ്പോഴും രാജ്യത്ത് കോവിഡ് പിടിച്ചു നിർത്താനായി എന്നുള്ളതായിരുന്നു. പക്ഷെ രണ്ടാം തരംഗത്തിൽ അതായിരുന്നില്ല സാഹചര്യം. അന്താരാഷ്ട്ര തലത്തിൽ അടക്കം ഇന്ത്യയുടെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽക്കുകയും കോവിഡ് നിയന്ത്രണത്തിൽ പരാജയപ്പെട്ടു എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകളായിരുന്നു അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അതിന്റെ പ്രതിഫലനം രാജ്യത്തുമുണ്ടായി. പ്രതിപക്ഷ പാർട്ടികൾ കൂടുതൽ ശക്തമായി രംഗത്തെത്തിയത് ഈ രണ്ടാം തരംഗത്തിലാണ്. ആ ഘട്ടത്തിൽ കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ സാധിച്ചില്ല എന്ന് തന്നെയാണ് ഡോക്ടർ ഹർഷവർദ്ധനെ കുറിച്ചുള്ള വിലയിരുത്തൽ. അദ്ദേഹം മെഡിക്കൽ രംഗത്ത് നിന്ന് തന്നെ ഉള്ള ഒരു പ്രൊഫഷണൽ ആണ് താനും. എന്തായാലും അദ്ദേഹത്തിന്റെ പ്രവർത്തനം പോരാ എന്ന് തന്നെ വിലയിരുത്തിയിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മന്ത്രി രാജിവെച്ചിട്ടുള്ളത്. നിലവിൽ 7 മന്ത്രിമാരാണ് ഈ തീരുമാനം ഈ മന്ത്രിസഭാ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ മണിക്കൂറുകളിൽ രാജിവെച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ചില ഒഴിവുകൾ നിലവിൽ മന്ത്രിസഭയിൽ ഉണ്ടായിരുന്നു. 2019 സത്യപ്രതിജ്ഞ ചെയ്ത മന്ത്രിമാരുടെ അഭാവം, അതായത് രാംവിലാസ് പാസ്വാൻ അദ്ദേഹം മരണത്തെ തുടർന്ന് ഒരു മന്ത്രിസ്ഥാനം ഒഴിഞ്ഞു കിടക്കുന്നു. പിന്നീട് കർഷക സമരവുമായി ബന്ധപ്പെട്ട പ്രതിഷേധത്തെ തുടർന്ന് അകാലിദളിന്റെ മന്ത്രിസ്ഥാനം മന്ത്രി രാജിവെച്ചൊഴിഞ്ഞിരുന്നു. ശിവസേന മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ശിവസേനയിൽ നിന്നുള്ള അംഗം രാജിവെച്ചിരുന്നു. ഇങ്ങനെ ഏതാണ്ട് 10-ൽ അധികം ഒഴിവുകൾ ഇപ്പോൾ ഈ രാജ്യം കൂടി കണക്കിലാക്കുമ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. അത് കണക്കാക്കിയാണ് 43 എംഎൽഎമാരും 4 മുൻ മുഖ്യമന്ത്രിമാരും ഉൾപ്പെടെ 43 പേർ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യും എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. ശരി, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഈ ദളിത് പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകിയിട്ടുണ്ട് ഇത്തവണത്തെ മന്ത്രിസഭയിൽ നിന്ന്. അത്തരത്തിൽ മറ്റെന്ത് സവിശേഷതകളാണ് ഈ മന്ത്രിസഭയിൽ ഉണ്ടാകാൻ പോകുന്നത്? ധന്യ, 43 പേരുകൾ ഉള്ളതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ പേരുകൾ എടുത്തു പറയാത്തത്. 43 പേരുകളും വിശദീകരിക്കുന്നത് അരോചകമാകും. പക്ഷേ തന്നെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തവണ മന്ത്രിസഭാ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ ഘടകങ്ങൾ പ്രത്യേകിച്ച് പ്രധാനമന്ത്രി, അതോടൊപ്പം തന്നെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, JP നദ്ദ, സംഘടനാ ജനറൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ നടത്തിയ മാരത്തൺ ചർച്ചകളും പരിശോധനകളും ഉണ്ടായിരുന്നു. അതിലെടുത്തു പറയേണ്ടത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. 5 സംസ്ഥാനങ്ങളാണ് തെരഞ്ഞെടുപ്പ് നേരിടാൻ പോകുന്നത്. ആ 5 സംസ്ഥാനങ്ങളെയും മുന്നിൽ കണ്ടുകൊണ്ടുള്ള ചില അഴിച്ചുപണികൾ പ്രധാനപ്പെട്ടതായി നടക്കുന്നു. മറ്റൊന്ന്, കഴിഞ്ഞ ദിവസമായിരുന്നു കേന്ദ്ര സർക്കാർ ഗവർണർമാരെ മാറ്റി നിയമിച്ചത്. അതിൽ തന്നെ താവർചന്ദ് ഗലോട്ട് കേന്ദ്രമന്ത്രിയാണ് അദ്ദേഹത്തെ കർണാടകത്തിലാണ് നിയമിച്ചിട്ടുള്ളത്. ഇതിൽ തന്നെ എടുത്തു പറയേണ്ടത് ഈ BJP യുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആരോപണം എന്നത് അതൊരു സവർണ വിഭാഗത്തിന്റെ മാത്രം പാർട്ടിയാണ് എന്നുള്ളതാണ്. അങ്ങനെയുള്ള ആരോപണങ്ങളെ പൊളിച്ചെഴുതുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ തന്ത്രം. അതിന്റെ ഭാഗമായാണ് ഇന്നലെ ഗവർണർമാരെ കൂടി നിശ്ചയിക്കുമ്പോൾ രാജ്യത്ത് തന്നെ ഏറ്റവും അധികം ദളിതർ പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ട ഗവർണർമാർ ഉണ്ടാകുന്നത് ഈ 2 നരേന്ദ്രമോദി സർക്കാരിന്റെ കാലഘട്ടത്തിലാണ് എന്ന് പറഞ്ഞു വെക്കുന്നു. പ്രത്യേകിച്ച് ജാട്ട് വിഭാഗത്തിൽ നിന്ന് 4 പേർ ആണ് ഉള്ളത്. അതോടൊപ്പം തന്നെ SC വിഭാഗത്തിൽ നിന്ന് 4 പേർ, ST വിഭാഗത്തിൽ നിന്ന് 2 പേർ, മുസ്ലിം വിഭാഗത്തിൽ നിന്ന് 2 പേർ, വനിതകൾ. ഇങ്ങനെ ആരോപണങ്ങളുടെ മുനയൊടിക്കുന്ന തരത്തിലേക്ക് ഗവർണർമാരുടെ നിയമനം മാറ്റുന്നു. അതിനുശേഷം ഇപ്പോഴിതാ മന്ത്രിസഭാ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് വരുമ്പോഴും ദളിതർക്കും പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവർക്കും കൃത്യമായ ഇടം നൽകുന്നു. SC വിഭാഗത്തിൽ നിന്ന് 12 മന്ത്രിമാരാണ് ഉണ്ടാവുക എന്നാണ് വിവരം. ST വിഭാഗത്തിൽ നിന്ന് 8, OBC യിൽ നിന്ന് 27. മാത്രമല്ല രാജ്യത്ത് രാഷ്ട്രപതി, രാജ്യത്തിന്റെ പ്രഥമ പൌരൻ തന്നെ പിന്നോക്ക വിഭാഗത്തിൽ നിന്നുള്ള ആളാണ് എന്ന് നേരത്തെ BJP ഉയർത്തിക്കാണിച്ചിരുന്നു. ഇങ്ങനെ കൃത്യമായി സമുദായങ്ങളെ തൃപ്തിപ്പെടുത്തുക, പ്രത്യേകിച്ച് രാജ്യത്ത് പരിഗണന ലഭിക്കാത്ത ചെറിയ സമുദായങ്ങൾ, അത് പല സംസ്ഥാനങ്ങളിലും
ചെറിയ ചെറിയ സമുദായങ്ങൾക്ക് വേണ്ടത്ര പരിഗണനകൾ ഇതുവരെ ലഭിച്ചിരുന്നില്ല. ആ പരിഗണനകൾ കൂടി കണക്കിലാക്കിക്കൊണ്ടുള്ള ഒരു മന്ത്രിസഭാ വികസനമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ഒപ്പം വനിതകൾക്ക് വളരെ കൃത്യമായ ഒരു പങ്ക് ലഭിക്കാൻ പോകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മീനാക്ഷി ലേഖി ഉൾപ്പെടെ ഉള്ളവർ മന്ത്രിസഭയിലേക്ക് കടന്നുവരും. ശോഭാ കരന്തരജിയുടെ പേര് മന്ത്രിസഭയിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കോൺഗ്രസിന്റെ പഴയ നേതാവ് റീത്ത ബഹുഗുണ ജോഷി മന്ത്രിസഭയിൽ ഉണ്ടാകും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇങ്ങനെ സമഗ്രമായ ഒരു അഴിച്ചുപണിക്ക് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ശേഷിക്കുന്നത്. ധന്യ. ശരി, നന്ദി.